അല്ലാഹു സുബ്ഹാനഹു വ തആല പങ്കെടുക്കുന്ന മുഴുവൻ ആളുകളുടെയും എല്ലാവിധ ഹലാലായ ഉദ്ദേശങ്ങളും അല്ലാഹു സുബ്ഹാനഹു വ തആല പൂർത്തീകരിച്ചു തരുമാറാകട്ടെ. ഖബറിലേക്ക് ഒരു കൂട്ടുകാരൻ എന്ന് വിശേഷിപ്പിക്കുന്ന ഹദ്ദാദ് റാത്തീബ് തആല ചൊല്ലുന്ന മുഴുവൻ ആളുകൾക്കും പങ്കെടുക്കുന്ന മുഴുവൻ ആളുകൾക്കും അല്ലാഹു സുബ്ഹാനഹു വ തആല ഖബറിൽ സന്തോഷം നൽകുമാറാകട്ടെ. ആമീൻ. إلى حضرة نبينا وشفيعنا وحبيبنا وسيدنا مصطفى محمد صلى الله عليه وسلم. الفاتحة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين. إياك نعبد وإياك نستعين. اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. آمين. بسم الله الرحمن الرحيم. ألف لام ميم. ذلك الكتاب لا ريب فيه هدى للمتقين الذين يؤمنون بالغيب ويقيمون الصلاة ومما رزقناهم ينفقون أولئك على هدى من ربهم وأولئك هم المفلحون. وإلهكم إله واحد لا إله إلا هو الرحمن الرحيم. الله لا إله إلا هو الحي القيوم لا تأخذه سنة ولا نوم له ما في السماوات وما في الأرض. من ذا الذي يشفع عنده إلا بإذنه. يعلم ما بين أيديهم وما خلفهم ولا يحيطون بشيء من علمه إلا بما شاء وسع كرسيه السماوات والأرض ولا يؤوده حفظهما وهو العلي العظيم. لله ما في السماوات وما في الأرض. وإن تبدوا ما في أنفسكم أو تخفوه يحاسبكم به الله فيغفر لمن يشاء ويعذب من يشاء والله على كل شيء قدير. آمن الرسول بما أنزل إليه من ربه والمؤمنون كل آمن بالله وملائكته وكتبه ورسله لا نفرق بين أحد من رسله وقالوا سمعنا وأطعنا غفرانك ربنا وإليك المصير. لا يكلف الله نفسا إلا وسعها لها ما كسبت وعليها ما اكتسبت. ربنا لا تؤاخذنا إن نسينا أو أخطأنا ربنا ولا تحمل علينا إصرا كما حملته على الذين من قبلنا ربنا ولا تحملنا ما لا طاقة لنا به واعف عنا واغفر لنا وارحمنا أنت مولانا فانصرنا على القوم الكافرين. لا إله إلا الله وحده لا شريك له له الملك وله الحمد يحيي ويميت وهو على كل شيء قدير. لا إله إلا الله وحده لا شريك له له الملك وله الحمد يحيي ويميت وهو على كل شيء قدير. لا إله إلا الله وحده لا شريك له له الملك وله الحمد يحيي ويميت وهو على كل شيء قدير. سبحان الله والحمد لله ولا إله إلا الله والله أكبر.
سبحان الله والحمد لله ولا إله إلا الله والله أكبر سبحان الله والحمد لله ولا إله إلا الله والله أكبر سبحان الله وبحمده سبحان الله العظيم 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 ربنا اغفر لنا وتب علينا إنك أنت التواب الرحيم ربنا اغفر لنا وتب علينا إنك أنت التواب الرحيم ربنا اغفر لنا وتب علينا إنك أنت التواب الرحيم اللهم صل على محمد اللهم صل عليه وسلم اللهم صل على محمد اللهم صل عليه وسلم اللهم صل على محمد اللهم صل عليه وسلم أعوذ بكلمات الله التامات من شر ما خلق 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 بسم الله الذي لا يضر مع اسمه شيء في الأرض ولا في السماء وهو السميع العليم بسم الله الذي لا يضر مع اسمه شيء في الأرض ولا في السماء وهو السميع العليم بسم الله الذي لا يضر مع اسمه شيء في الأرض ولا في السماء وهو السميع العليم رضينا بالله ربا وبالإسلام دينا وبمحمد نبيا رضينا بالله ربا وبالإسلام دينا وبمحمد نبيا رضينا بالله ربا وبالإسلام دينا وبمحمد نبيا بسم الله والحمد لله الخير وشر بمشيئة الله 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 بسم الله بسم الله والحمد لله الخير وشر بمشيئة الله آمنا بالله واليوم الآخر تبنا إلى الله باطنا وظاهرا آمنا بالله واليوم الآخر تبنا إلى الله باطنا وظاهرا آمنا بالله واليوم الآخر تبنا إلى الله باطنا وظاهرا آمنا بالله واليوم الآخر تبنا إلى الله باطنا وظاهرا يا ربنا واعف عنا وامح الذي كان منا يا ربنا واعف عنا وامح الذي كان منا يا ربنا واعف عنا وامح الذي كان منا يا ذا الجلال والإكرام متنا على دين الإسلام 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 يا قوي يا متين بشر الظالمين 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 أصلح الله أمور المسلمين صرف الله شر المؤذين أصلح الله أمور المسلمين صرف الله شر المؤذين أصلح الله أمور المسلمين صرف الله شر المؤذين
يا علي يا كبير يا عليم يا قدير يا سميع يا بصير يا لطيف يا خبير يا علي يا كبير يا عليم يا قدير يا سميع يا بصير يا لطيف يا خبير يا علي يا كبير يا عليم يا قدير يا سميع يا بصير يا لطيف يا خبير يا فارج الهم ويا كاشف الغم يا من لعبده يغفره ويرحم يا فارج الهم يا فارج الهم ويا كاشف الغم يا من لعبده يغفره ويرحم يا فارج الهم ويا كاشف الغم يا من لعبده يغفره ويرحم استغفر الله رب البرايا ونستغفر الله من الخطايا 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 فاعلم أنه لا إله إلا الله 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 محمد رسول الله صلى الله عليه وسلم شرفا وكرما ومجدا وعظما ورضي الله تعالى عن أهل بيته الطيبين الطاهرين وأصحاب الأكرمين وأزواجه الطاهرات أمهات المؤمنين والتابعين لهم بإحسان إلى يوم الدين وعلينا معهم وفيهم برحمتك يا أرحم الراحمين بسم الله الرحمن الرحيم قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد بسم الله الرحمن الرحيم قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد بسم الله الرحمن الرحيم قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد بسم الله الرحمن الرحيم
قل أعوذ برب الفلق من شر ما خلق ومن شر غاسق إذا وقب ومن شر النفاثات في العقد ومن شر حاسد إذا حسد. بسم الله الرحمن الرحيم. قل أعوذ برب الناس ملك الناس إله الناس من شر الوسواس الخناس الذي يوسوس في صدور الناس من الجنة والناس. لسيد الفقيه مقدم الشيخ محمد بن علي باعلبي موصوله وفروعه وكافة ساداتنا آل باعلبي. إن الله يعلي درجاتهم وينفعنا بهم وبعلومهم وأسرارهم وبركاتهم في الدين والدنيا والآخرة. الفاتحة. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين. إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. آمين. ثم إلى حضرة أرواح جميع ساداتنا صوفية أينما كانوا وحلت أرواحهم بأن الله يعلي درجاتهم وينفعنا بهم وبعلومهم وأسنانهم ويلحقنا بهم في لطف وخير وعافية. الفاتحة. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين. إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. آمين. لصاحب راتب الكبير القطب الشهيد الحبيب عبد الله بن علوي الحداد باعلبي موصوله وفروعه بأن الله يعلي درجاتهم في الجنة. الفاتحة. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين. إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. آمين. لكافة عباد الله الصالحين ولوالدينا ولكافة المسلمين. إن الله يغفر لهم ويرحمهم ويسكنهم في الجنة ويصلح أمور المسلمين ويكفيهم شر المؤذين ويتقبل منا ومنكم ويرزقنا وإياكم حسن الخاتمة عند الموت في خير ولطف وعافية. وإلى حضرة نبينا مصطفى محمد صلى الله عليه وسلم. الفاتحة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين. إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. آمين. الحمد لله الحمد لله الحمد لله رب العالمين حمدا يوافي نعمه ويكافي مزيدا. اللهم صل على سيدنا محمد وآله وأهل بيته وسلم.
اللهم إنا نسألك بحق الفاتحة المعظمة وسبع المثاني أن تفتح لنا كل خير، وأن تتفضل علينا بكل خير، وأن تجعلنا من أهل الخير، وأن تعاملنا يا مولانا معاملتك لأهل الخير، وأن تحفظنا في أدياننا وأنفسنا وأهلينا وأولادنا وأصحابنا من كل محنة وفتنة وبؤس وضير، إنك ولي لكل خير ومتفضل بكل خير ومعد لكل خير، يا أرحم الراحمين يا أرحم الراحمين يا أرحم الراحمين. اللهم إنا نسألك رضاك والجنة ونعوذ بك من سخطك والنار. اللهم إنا نسألك رضاك والجنة ونعوذ بك من سخطك والنار. اللهم إنا نسألك رضاك والجنة ونعوذ بك من سخطك والنار. يا عالم سد منا لا تهتك ستر عنا، وعافنا واعف عنا وكلنا حيث كنا. يا عالم سد منا لا تهتك ستر عنا، وعافنا واعف عنا وكلنا حيث كنا. يا عالم سد منا لا تهتك ستر عنا، وعافنا واعف عنا وكلنا حيث كنا. يا رب هيئ لنا من أمرنا رشدا، واجعل معونتك الحسنى لنا مددا. يا رب هيئ لنا من أمرنا رشدا، واجعل معونتك الحسنى لنا مددا. يا رب هيئ لنا من أمرنا رشدا، واجعل معونتك الحسنى لنا مددا. يا حي يا قيوم احيي القلوب تحيا، واصلح لنا الأعمال في الدين والدنيا. يا حي يا قيوم احيي القلوب تحيا، واصلح لنا الأعمال في الدين والدنيا. يا حي يا قيوم أحيا القلوب تحيا، وأصلح لنا الأعمال في الدين والدنيا. يا حي يا حي يا قيوم أحيا القلوب تحيا، وأصلح لنا الأعمال في الدين والدنيا. صلى الله على محمد صلى الله عليه وسلم. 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 اللهم صل على محمد يا رب صل عليه وسلم. അല്ലാഹു സുബ്ഹാനഹു വതആല മജ്‌ലിസ് ഖബൂലാക്കട്ടെ. ഇതിലൊക്കെ മിസ്ലു സവാബ് നമ്മളിൽ നിന്ന് മൺമറഞ്ഞു പോയ ആരൊക്കെയുണ്ടോ പങ്കെടുത്ത മുഅ്മിനീങ്ങൾ മുഅ്മിനാത്തുകൾ സഹോദര സഹോദരിമാരും നമ്മളിൽ നിന്ന് ആരൊക്കെ മരണപ്പെട്ടു പോയിട്ടുണ്ടോ അവിടെ എല്ലാവരുടെയും ഖബറിലേക്ക് അല്ലാഹു സുബ്ഹാനഹു വതആല ഇതിനൊക്കെ മിസ്ലു സവാബ് നൽകുമാറാകട്ടെ. അവിടെ ഖബർ സന്തോഷത്തിലാക്കട്ടെ. ഖബർ അല്ലാഹു സുബ്ഹാനഹു വതആല വിശാലമാക്കുമാറാകട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. إن شاء الله قصة البرديلة
ആറാമത്തെ ഫസ്ലാണ് ഇൻഷാ അല്ലാഹ് ചൊല്ലാനുള്ളത്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളെ ബുർദയുടെ ബർക്കത്ത് കൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല ശാരീരികവും മാനസികവുമായ എല്ലാ രോഗങ്ങളും അല്ലാഹു സുബ്ഹാനഹു വ തആല മാറ്റി തരുമാറാകട്ടെ. ആമീൻ. ഇൻഷാ അല്ലാഹ്. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. إن الله وملائكته يصلون على النبي يا أيها الذين آمنوا صلوا عليه وسلموا تسليما. اللهم صل وسلم وبارك عليه. الحمد لله منزل الخلق من عدم. مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم. دعني ووصفي يأتي له ظهرت ظهورنا للخيرات ليلا على عالمي. مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم. فالضر يزداد حسنا وهو منطوي وليس ينقص قهرا غير منطوي. مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم. فالضر يزداد حسنا وهو منطوي وليس ينقص قدرا غير منطوي. مولاي صل وسلم دائما أبدا على حبيبك خير للخلق كلهم. فما تتاول آمال المادح إلى ما فيه من كرم الأخلاق والشيم. مولاي صل وسلم دائما أبدا على حبيبك خير للخلق كلهم. آيات حق من الرحمن محدثات قديمة صفة الموصوف بالقدم. مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم. لم تقترن بزمان وحيا تخبرنا عن المعاد وعن عدن وعن إرام. مولاي صل وسلم دائما أبدا على حبيبك خير
للخلق كلهم دامت لدينا ففاقت كل معجزات من النبيين إذ جاءت ولم تدوم مولاي صلي وسلم دائما أبدا على حبيبك خير الخلق كلهم محكمات فما يبقينا من شبه لذي شقاق وما يبعينا من حكم مولاي صلي وسلم دائما أبدا على حبيبك خير الخلق كلهم ما حربت قط إلى عاد من حربي أعدى الأعادي إليها ملقي السلام مولاي صلي وسلم دائما أبدا على حبيبك خير الخلق كلهم ردت بلاغتها نعم عارضها رد الغيور يد الجاني عن الحروب مولاي صلي وسلم دائما أبدا على حبيبك خير الخلق كلهم لها معاني كموج البحر في لها معاني أعوذ بالله من الشيطان الرجيم اللهم صل وسلم وبارك عليه لها معاني كموج البحر من مدده وفوق جوهره بالحسن والقيام مولاي صلي وسلم دائما أبدا على حبيبك خير الخلق كلهم فما تعد ولا تحصى عجائبها ولا تسام على الإكثار بالسآم مولاي صلي وسلم دائما أبدا على حبيبك خير للخلق كلهم قرت بها عين قارها فقلت له لقد ظفرت بحبل الله فاعتصمي مولاي صلي وسلم دائما أبدا على حبيبك خير الخلق كلهم إن تتلوها خيفة من حر نار الله أطفأتها اللظى بوردها الشبيب مولاي صلي وسلم دائما أبدا على حبيبك خير الخلق كلهم كأنها الحوض تبيض الوجوه به من العصاة وقد جاءوه كالهمام مولاي صلي وسلم دائما أبدا على حبيبك خير
للخلق كلهم وكالصراط وكالميزان معضلتان والقسط من غيرها في الناس لم يقوم مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم لا تعجبا لحسودها ينكرها تجاهلا وهو عيد الحاذق الفاهم مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم قد تنكر العين ضوء الشمس من رمادي وينكر الفم طعم الماء من سقامي مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم يا ربي بالمصطفى بلغ مقاصدنا واغفر لنا ما مضى يا واسع الكرم يا ربي صل على من حل في الحرم طه الرسول الذي قد خص بالكرم يا رب سيدنا خير الورى سندا حسن المقاصدنا والجود والكرم مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم اللهم صل وسلم وبارك عليه അല്ലാഹു സുബ്ഹാനഹു വതആല വെറുതെയൊക്കെ ബർക്കത്ത് കൊണ്ട് പങ്കെടുത്ത എല്ലാവരുടെയും ശാരീരികവും മാനസികവുമായ എല്ലാ വിഷമങ്ങളും പ്രയാസങ്ങളും ദുഃഖങ്ങളും ഒക്കെ തീർത്ത് റാഹത്തും സന്തോഷവും അല്ലാഹു സുബ്ഹാനഹു വതആല പ്രദാനം ചെയ്യട്ടെ. എന്തൊക്കെ വിഷമങ്ങളുണ്ടോ അതൊക്കെ അല്ലാഹു സുബ്ഹാനഹു വതആല നീക്കി റാഹത്തും സന്തോഷവും മനസ്സമാധാനവും നൽകുമാറാകട്ടെ. ദുആ കൊണ്ട് വസിയത്ത് ചെയ്ത ഒരുപാട് സഹോദരന്മാരുണ്ട്, സഹോദരിമാരുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വതആല എല്ലാവരുടെയും ഹലാലായ മുറാദുകളൊക്കെ അല്ലാഹു സുബ്ഹാനഹു വതആല ഹാസിലാക്കി തരുമാറാകട്ടെ. ആമീൻ. ഇൻഷാ അല്ലാഹ് അസ്മാഉൽ ഹുസ്നയും ചൊല്ലി ഇൻഷാ അല്ലാഹ് പിരിയാം. أعوذ بالله من الشيطان الرجيم بسم الله الرحمن الرحيم എല്ലാവരും അവരവരുടെയൊക്കെ മുറാദുകൾ അവനവന് വേണ്ടി അവനവൻ തന്നെ മനസ്സ് കരുതി മുറാദുകളൊക്കെ ഹാസിലാക്കി കിട്ടവനെ ആത്മാർത്ഥമായിട്ട് ചൊല്ലിക്കോളൂ ഇൻഷാ അല്ലാഹ്. അല്ലാഹു സുബ്ഹാനഹു വതആല അല്ലാഹുവിന്റെ മഹത്തായ ഇസ്മുകളെ ബർക്കത്ത് കൊണ്ട് എന്ത് ഹലാലായ ഉദ്ദേശങ്ങൾ വെച്ചുകൊണ്ടാണ് ചൊല്ലുന്നത് അല്ലാഹു സുബ്ഹാനഹു വതആല എളുപ്പമാക്കി തരട്ടെ. ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം യാ അല്ലാഹു യാ അല്ലാഹ് യാ റഹ്മാനു യാ അല്ലാഹ് യാ റഹീമു യാ അല്ലാഹ് യാ മലികു യാ അല്ലാഹ് യാ ഖുദ്ദൂസു യാ അല്ലാഹ് യാ സലാമു യാ അല്ലാഹ് യാ മുഅ്മിനു യാ അല്ലാഹ് യാ മുഹൈമിനു യാ അല്ലാഹ് യാ അസീസു യാ അല്ലാഹ് യാ ജബ്ബാറു യാ അല്ലാഹ് യാ മുതകബ്ബിറു യാ അല്ലാഹ് യാ ഖാലിഖു യാ അല്ലാഹ്
يا بارئ يا الله يا مصور يا الله يا غفار يا الله يا قهار يا الله يا وهاب يا الله يا رزاق يا الله يا فتاح يا الله يا عليم يا الله يا قابض يا الله يا باسط يا الله يا خافض يا الله يا رافع يا الله يا معز يا الله يا مذل يا الله يا سميع يا الله يا بصير يا الله يا حكم يا الله يا عدل يا الله يا لطيف يا الله يا خبير يا الله يا حليم يا الله يا عظيم يا الله يا غفور يا الله يا شكور يا الله يا علي يا الله يا كبير يا الله يا حفيظ يا الله يا مقيت يا الله يا حسيب يا الله يا جليل يا الله يا كريم يا الله يا رقيب يا الله يا مجيب يا الله يا واسع يا الله يا حكيم يا الله يا ودود يا الله يا مجيد يا الله يا باعث يا الله يا شهيد يا الله يا حق يا الله يا وكيل يا الله يا قوي يا الله يا متين يا الله يا ولي يا الله يا حميد يا الله يا محصي يا الله يا مبدئ يا الله يا معيد يا الله يا محيي يا الله يا مميت يا الله يا حي يا الله يا قيوم يا الله يا واجد يا الله يا ماجد يا الله يا واحد يا الله يا أحد يا الله يا صمد يا الله يا قادر يا الله يا مقتدر يا الله يا مقدم يا الله يا مؤخر يا الله يا أول يا الله يا آخر يا الله يا ظاهر يا الله يا باطن يا الله يا والي يا الله يا متعالي يا الله يا بر يا الله يا تواب يا الله يا منتقم يا الله يا عفو يا الله يا رؤوف يا الله يا مالك الملك يا الله يا ذا الجلال والإكرام يا الله يا مقسط يا الله يا جامع يا الله يا غني يا الله يا مغني يا الله يا مانع يا الله يا ضار يا الله يا نافع يا الله يا نور يا الله يا هادي يا الله يا بديع يا الله يا باقي يا الله يا وارث يا الله يا رشيد يا الله يا صبور يا الله الذي لم يلد ولم يولد ولم يكن له كفوا أحد الله നീ സ്വീകരിക്കണം റഹ്മാനെ അല്ലാഹുവേ നീ സ്വീകരിക്കണം റഹ്മാനെ അസ്മാഉൽ ഹുസ്ന ചൊല്ലിയ മുഴുവൻ ആളുകളുടെയും മനസ്സിലുള്ള എല്ലാ ഹലാലായ മുറാദും റബ്ബേ നീ നിറവേറ്റി കൊടുക്കണം റഹ്മാനെ അല്ലാഹുവേ എല്ലാ വിഷമങ്ങളും പ്രയാസങ്ങളും എല്ലാം നീക്കി റാഹത്തും സന്തോഷവും നീ നൽകണേ അല്ലാഹ് ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ
لا إله إلا الله لا إله إلا الله لا إله إلا الله محمد رسول الله എല്ലാ ഗുണങ്ങൾ നേടുവാൻ കുറ്റങ്ങളെല്ലാം നീങ്ങുവാൻ സ്വർഗത്തിലൊന്നായി ചേരുവാൻ മദിരീങ്ങളാൽ തുണ റബ്ബനാ ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുള്ളാഹ് കടമ്പീടി സന്തോഷിക്കുവാൻ കുടുംബങ്ങളിൽ ഗുണം ചെയ്യുവാൻ ഖൈറായ പാതയിൽ നീങ്ങുവാൻ മദിരീങ്ങളാൽ തുണ റബ്ബനാ ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് لا إله إلا الله محمد رسول الله ذكر صلاة നിത്യമിൽ ചെയ്ത് ഖുശൂഉം സത്യമിൽ സത്തായ ഈമാനുള്ളതിൽ മദിരീങ്ങളാൽ തുണ റബ്ബനാ ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുള്ളാഹ് സന്താന സൗഭാഗ്യത്തിനും സൗകര്യമുള്ളൊരു വീടിനും പ്രസവത്തിലെ എളുപ്പത്തിനും മദിരീങ്ങളാൽ തുണ റബ്ബനാ ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുള്ളാഹ് പ്രഷറും പ്രമേഹം ഷുഗറതും അറ്റാക്ക് ക്യാൻസർ മുഴുവനും ശിവ തന്ന ദീർഘായുസ്സിനും മദിരീങ്ങളാൽ തുണ റബ്ബനാ ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുള്ളാഹ് കച്ചവടം കൃഷി മുഴുവനും ചെയ്യുന്ന ജോലിയിലൊക്കെയും മദിരീങ്ങളെ ബറകത്തിനാൽ റഹ്മത്ത് തായ റബ്ബനാ ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുള്ളാഹ് എല്ലാ ബലാഉം ആഫത്തും ഇടങ്ങേറുകൾ മുസീബത്തും മദിരീങ്ങളെ ബറകത്തിനാൽ നബി കാക്കണം യാ റബ്ബനാ ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുള്ളാഹ് വസൂരിയും മറ്റുള്ള ദീനമടങ്ങലും മദിരീങ്ങളെ ബറകത്തിനാൽ ശിഫയാക്കണം യാ റബ്ബനാ ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുള്ളാഹ് ദാഹമൗതത് കൂട്ടിടും ഇബ്ലീസ് കൂസിന കാട്ടിടും നേരം ലഈനവനാട്ടുവാൻ മുദിരീകളാൽ തുണ റബ്ബനാ ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുള്ളാഹ് الحمد لله الحمد لله الحمد لله رب العالمين
حمدا يوافي نعمه ويكافي مزيدا. اللهم صل على سيدنا محمد وعلى آل سيدنا محمد. الحمد لله الذي أنعم علينا بالإيمان وهدانا إلى دين الإسلام، حمدا يوافي نعمه ويكافي مزيدا. يا ربنا لك الحمد كما ينبغي لجلالك وجهك وعظيم سلطانك، سبحانك لا نحصي ثناء عليك أنت كما أثنيت على نفسك، ولك الحمد حتى ترضى. اللهم صل على سيدنا محمد وعلى آل سيدنا محمد. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. أرحمنا يا راج سيدا يا مالك الجبار يا خالقا يا رازقا يا الله. ഞങ്ങൾ ചൊല്ലി ഹംദാദ് റാത്തീബ് ഖസീദത്തുൽ ബുർദ അസ്മാഉൽ ഹസ്ന മദ്ഹുകൾ തവസ്സുൽ ബൈത്തുകളെല്ലാം അല്ലാഹു എല്ലാ തെറ്റുകളും കുറവുകളും അക്ഷരപിഴവുകളും അദബുകളും എല്ലാം നീ വിട്ടുപുറത്തു മാഫാക്കി ഞങ്ങളിൽ നിന്ന് നീ പരിപൂർണമായി നീ സ്വീകരിക്കണം റഹ്മാനേ. അല്ലാഹുവേ ഇതിന്റെയൊക്കെ മിസ്ലു സവാബ് മുത്ത് നബിയുടെ ഹളറത്തിലേക്ക് അംബിയാക്കൾ ഔലിയാക്കൾ ശുഹദാക്കൾ മഹാന്മാരായ ബദരീങ്ങളുടെ ഹളറത്തിലേക്ക് നീ എത്തിക്കണേ അല്ലാഹ്. അല്ലാഹുവേ അതുപോലെ ഈ മനസ്സിൽ പങ്കെടുത്ത സഹോദരന്മാര് സഹോദരിമാര് അല്ലാഹുവേ ഞങ്ങളിൽ നിന്ന് പലവരും മരണപ്പെട്ടു പോയവരുണ്ട്. പ്രിയപ്പെട്ട മാതാപിതാക്കളെ സഹോദരന്മാര് സഹോദരിമാര് ജ്യേഷ്ഠാനുജന്മാര് ഞങ്ങള് വേണ്ടപ്പെട്ട പലവരും മരണപ്പെട്ടു പോയവരുണ്ട്. അല്ലാഹു അടക്ക ഖബറിലേക്ക് റബ്ബേ ഇതിന്റെയൊക്കെ മിസ്ലു സവാബ് നീ എത്തിക്കണേ അല്ലാഹ്. അവിടക്ക ഖബറ് നീ സന്തോഷത്തിലാക്കണേ അല്ലാഹ്. ഖബറ് നീ വിശാലമാക്കണേ അല്ലാഹ്. സ്വർഗീയ പൂന്തോപ്പാക്കണേ അല്ലാഹ്. അല്ലാഹുവേ അവരെയും ഞങ്ങളെല്ലാവരെയും റബ്ബേ നാളെ ഹബീബായ തങ്ങളോടൊപ്പം ആ സ്വർഗ പൂന്തോപ്പിൽ ഒരുമിച്ച് കൂട്ടിത്തരണേ റഹ്മാനേ. അല്ലാഹുവേ മരണം ഹൈറാകുന്ന സമയം അവസാന കലിമത്ത് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമത്ത് തൗഹീദ് പരിപൂർണമായി ഉച്ചരിച്ചുകൊണ്ട് ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സുന്ദരമായ പൂമുഖം കണ്ടുകൊണ്ട് സ്വർഗം കണ്ടുകൊണ്ട് മരിക്കുന്ന മുഅ്മിനീങ്ങളുടെ മുഅ്മിനാത്തുകളുടെ കൂട്ടത്തില് അല്ലാഹുവേ ഞങ്ങളൊക്കെ നീ ഉൾപ്പെടുത്തണേ റഹ്മാനേ. അല്ലാഹുവേ ഞങ്ങൾ ചൊല്ലിയ ദുആകളുടെ ബറക്കത്ത് കൊണ്ട് ഞങ്ങളുടെ മനസ്സിനെ നന്നാക്കി തരണേ റഹ്മാനേ. അല്ലാഹുവേ ഞങ്ങളുടെ ജീവിതങ്ങളിൽ ഒരുപാട് തെറ്റുകുറ്റങ്ങൾ അറിഞ്ഞും അറിയാതെയും രഹസ്യമായും പരസ്യമായും ഞങ്ങൾ ചെയ്തു പോയ എല്ലാ തെറ്റുകുറ്റങ്ങളും ദോഷങ്ങളൊക്കെ റബ്ബേ നീ വിട്ടുപുറത്ത് നീ മാഫാക്കി തരണേ റഹ്മാനേ. ഞങ്ങളുടെ മനസ്സിനെ നന്നാക്കി തരണേ റഹ്മാനേ. എല്ലാ ദുസ്വഭാവങ്ങളിൽ നിന്ന് മാറി നിൽക്കാൻ നീ തൗഫീഖ് നൽകണേ അല്ലാഹ്. ഇതിനുള്ള ആയുസ്സുകൾ തെറ്റുകളിൽ നിന്ന് പരമാവധി മാറി നിൽക്കാൻ ഞങ്ങൾക്ക് നീ തൗഫീഖ് നൽകണേ അല്ലാഹ്. ഈ മജ്‌ലിസ് അതിനൊരു കാരണമാക്കണേ അല്ലാഹ്. നന്മകൾക്കുള്ള ഞങ്ങളുടെ ഹൃദയം നീ അടുപ്പിക്കണേ റഹ്മാനേ. തിന്മകളെ തൊട്ട് നീ വിദൂരത്താക്കണേ റഹ്മാനേ. അല്ലാഹുവേ മരിക്കുന്നതിന് മുമ്പ് ഒരു തവണയെങ്കിലും മഖബൂലും മബ്റൂറുമായ ഹജ്ജും ഉംറയും തൃപ്തികരമായ സന്തോഷകരമായ മദീന സിയാറത്ത് ഞങ്ങൾക്ക് നീ തൗഫീഖ് നൽകണേ അല്ലാഹ്. അതിനുള്ള ആരോഗ്യവും സമ്പത്തും സാഹചര്യങ്ങളും എല്ലാം ഞങ്ങൾക്ക് നീ എളുപ്പമാക്കി തരണേ റഹ്മാനേ. അല്ലാഹുവേ സ്വർഗ്ഗം പ്രതിഫലമായി ലഭിക്കുന്ന നിന്റെ ഹാജിമാരുടെ കൂട്ടത്തില് ഞങ്ങളെയും നീ ഉൾപ്പെടുത്തണേ റഹ്മാനേ. ഞങ്ങൾ ചെയ്യുന്ന അമലുകളിൽ വന്നു പോകുന്ന തെറ്റുകുറ്റങ്ങൾ പോരായ്മകളെല്ലാം പരിഹരിച്ച് ഞങ്ങളിൽ നിന്ന് പരിപൂർണമായി നിന്റെ ഇഷ്ടദാസന്മാരുടെ സ്വലിഹീങ്ങളുടെ ഇബാദത്തുകളുടെ കൂട്ടത്തിൽ ഞങ്ങളുടെ അമലുകൾ നീ ചേർക്കണേ റഹ്മാനേ. അല്ലാഹുവേ ഞങ്ങളുടെ അമലുകൾ നീ സ്വീകരിക്കണേ റഹ്മാനേ. മരിക്കുന്നതിന് മുമ്പ് ഒരു തവണയെങ്കിലും ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്വപ്നത്തിൽ കാണാൻ ഞങ്ങൾക്ക് നീ തൗഫീഖ് നൽകണേ റഹ്മാനേ. ഈ മജ്‌ലിസ് അതിന് കാരണമാക്കി തരണേ
റഹ്മാനെ. ഇതിന് വേണ്ടി ചിലവഴിച്ച സമയവും ആരോഗ്യവും സമ്പത്തും സർവ്വതും നിനക്കൊരു കാരണമാക്കി തരണേ റഹ്മാനെ. നമ്മുടെ ഈമാനും തഖ്വയും നീ ഏറ്റി തരണേ റഹ്മാനെ. ഹൃദയം നീ നന്നാക്കി തരണേ റഹ്മാനെ. കിബിറില്ലാത്ത, ഹസദില്ലാത്ത, ഉജ്ബില്ലാത്ത, റിയാ ഇല്ലാത്ത, ഒരാളോട് വെറുപ്പില്ലാത്ത, വിദ്വേഷമില്ലാത്ത, പകയില്ലാത്ത, ഗീബത്ത് പറയാത്ത, നമീമത്ത് പറയാത്ത നിഷ്കളങ്കമായ മനസ്സിന്റെ ഉടമകളാക്കി ഞങ്ങളൊക്കെ നീ മാറ്റിത്തരണേ റഹ്മാനെ. ഹൃദയം നീ ഖുർആനിന്റെ വെളിച്ചം കൊണ്ട്, ഈമാനിന്റെ വെളിച്ചം കൊണ്ട് ഹൃദയം നീ നന്നാക്കി തരണേ റഹ്മാനെ. ഹബീബായ തങ്ങളെ സ്നേഹിക്കുന്ന അവിടുത്തെ ആശിഖീങ്ങളുടെ മുഹബ്ബീങ്ങളുടെ കൂട്ടത്തിൽ ഞങ്ങളെയും ഞങ്ങളുമായി ബന്ധപ്പെട്ട എല്ലാവരെയും ഉൾപ്പെടുത്തണേ റഹ്മാനെ. എല്ലാവിധ ശർറിൽ നിന്ന് നീ കാക്കണേ അല്ലാഹ്. കണ്ണേറ്, നാവേറ്, സിഹ്റ്, പൈശാചികമായ ശർറുകളെ, അസൂയകളിൽ നിന്ന് എല്ലാവിധ ഉപദ്രവങ്ങളിൽ നിന്ന് ഞങ്ങളൊക്കെ എല്ലാവരെയും നീ കാക്കണേ അല്ലാഹ്. ഞങ്ങളുമായി ബന്ധപ്പെട്ടവരെ നീ കാക്കണേ റഹ്മാനെ. ഞങ്ങളുടെ ജോലിയിലെ, ഇൽമിലെ, കുടുംബ ജീവിതത്തിലെ, സമയങ്ങളിലെ, ദാമ്പത്യ ജീവിതത്തിലെ, കച്ചവടത്തിലെ, ബിസിനസ്സിലെ, കൂട്ടുകാരികളിൽ എല്ലാം നീ ഹൈറ് ബറക്കത്ത് നീ ഏറ്റി തരണേ റഹ്മാനെ. ഐക്യം നീ നിലനിർത്തി തരണേ റഹ്മാനെ. അല്ലാഹുവേ, നിന്റെയൊക്കെ ബറക്കത്ത് കൊണ്ട് അല്ലാഹുവേ ഇരുലോകത്തും വിജയിച്ച വിജയികളുടെ കൂട്ടത്തിൽ ഞങ്ങളൊക്കെ നീ ഉൾപ്പെടുത്തണേ റഹ്മാനെ. കടം കൊണ്ട് പ്രയാസപ്പെടുന്നവരെ കടങ്ങളൊക്കെ വീട്ടാനുള്ള ഹൈറായ ഫത്ഹ് നീ തുറന്നു കൊടുക്കണേ അല്ലാഹ്. വിവാഹപ്രായമെത്തിയവരുണ്ട് അല്ലാഹുവേ, അനുയോജ്യമായ ഇണകളെ നീ എളുപ്പമാക്കി കൊടുക്കണേ റഹ്മാനെ. അല്ലാഹു, വീടില്ലാതെ പറഞ്ഞവരുണ്ട് അല്ലാഹുവേ, ഹൈറായ ഫത്ഹ് നീ തുറന്നു കൊടുക്കണേ റഹ്മാനെ. മനസ്സിലുള്ള എല്ലാ ഹലാലായ മുറാദുകളും നീ ഹാസിലാക്കി തരണേ റഹ്മാനെ. ഹാസിലാക്കി കൊടുക്കണേ റഹ്മാനെ. ശാരീരികമായി മാനസികമായി വിഷമിക്കുന്ന ഒരു പ്രയാസങ്ങളുള്ളവരുണ്ട്, പങ്കെടുക്കുന്നവർ പലവരുമുണ്ട്. അല്ലാഹു, അടക്ക വിഷമങ്ങളും പ്രയാസങ്ങളും ദുഃഖങ്ങളും സങ്കടങ്ങളും പ്രതിസന്ധികളും തടസ്സങ്ങളും എന്തൊക്കെ നീക്കി റാഹത്തും സന്തോഷവും നീ നൽകണേ റഹ്മാനെ. ജീവിക്കുന്ന കാലം ഇസ്സത്തോടെ, അഭിമാനത്തോടെ, റാഹത്തോടെ, സന്തോഷത്തോടെ നിന്റെ പൊരുത്തത്തിലായി കൊണ്ട് ജീവിക്കാനുള്ള ആഫിയത്തുള്ള ദീർഘായുസ്സ് ഞങ്ങൾക്ക് എല്ലാവർക്കും നീ നൽകണേ റഹ്മാനെ. ഇതിനു വേണ്ടി പ്രവർത്തിക്കുന്ന ആളുകൾ, അടുക്കന്മാരടക്കമുള്ളവര് അല്ലാഹുവേ, ഹൈർ ബറക്കത്ത് നീ നൽകണേ റഹ്മാനെ. എല്ലാവിധ വിഷമങ്ങളും നീ മാറ്റിക്കൊടുക്കണേ റഹ്മാനെ. ശാരീരികവും മാനസികവുമായ എല്ലാ പ്രയാസങ്ങളും നീ മാറ്റിക്കൊടുക്കണേ റഹ്മാനെ. നമ്മളൊക്കെ പലരുടെയും മാതാപിതാക്കൾ രോഗശൈലിയിൽ നടക്കുന്നവരുണ്ട് അല്ലാഹുവേ, നീ പരിപൂർണമായ നീ ശിഫ നൽകണേ റഹ്മാനെ. പരിപൂർണമായ ആജിലായ ശിഫ നീ നൽകണേ റഹ്മാനെ. പങ്കെടുക്കുന്ന മുഴുവൻ ആളുകളുടെയും ജീവിച്ചിരിക്കുന്ന മാതാപിതാക്കൾക്ക് അല്ലാഹു ആഫിയത്തുള്ള ദീർഘായുസ്സ് നീ നൽകണേ റഹ്മാനെ. എല്ലാ രോഗങ്ങളും നീ നോർമലാക്കണേ റഹ്മാനെ. മരണം വരെ നിസ്കരിക്കാനുള്ള ആഫിയത്ത് നീ നൽകണേ റഹ്മാനെ. മരണപ്പെട്ടുപോയ ഖബറിലേക്ക് നിന്റെ സന്തോഷം നീ നൽകണേ റഹ്മാനെ. അല്ലാഹുവേ, മാരകമായ രോഗങ്ങളെ തൊട്ട് ക്യാൻസർ, അറ്റാക്ക്, ട്യൂമർ, അതുപോലെ ഓപ്പറേഷൻ ചെയ്യേണ്ട രോഗങ്ങള്, മുറിക്കേണ്ട രോഗങ്ങള്, തൂവിട്ട് കിടക്കേണ്ട രോഗങ്ങള്, മറ്റുള്ളവരെ വെറുക്കുന്ന രോഗങ്ങളെ നിനക്ക് തൊട്ട് നീ കാക്കണേ അല്ലാഹ്. അതുകാരുടെ വർക്കത്ത് കൊണ്ട്, വെറുതെയുടെ വർക്കത്ത് കൊണ്ട് എല്ലാവിധ രോഗങ്ങളെ തൊട്ട് നീ കാക്കണേ റഹ്മാനെ. അല്ലാഹുവേ, പ്രവാസ ലോകത്ത് അല്ലാഹുവേ, നീ ഹൈർ ബറക്കത്ത് നീ നൽകണേ റഹ്മാനെ. എല്ലാ ആഫത്ത്, മുസീബത്തുകൾ, തട്ടുമുട്ടുകൾ, പ്രയാസങ്ങളൊക്കെ നീ മാറ്റി റാഹത്തും സന്തോഷവും നീ നൽകണേ റഹ്മാനെ. അല്ലാഹു റബ്ബനാ ആതിനാ ഫിദ്ദുനിയ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. وصلى الله تعالى وسلم على خير خلقه سيدنا محمد نبي الأمي وعلى آله وصحبه وسلم. سبحان ربك رب العزة عما يصفون وسلام على المرسلين والحمد لله رب العالمين. بفضل صلى الله على محمد صلى الله عليه وسلم. صلى الله على محمد صلى الله عليه وسلم. صلى الله على محمد صلى الله عليه وسلم. اللهم صل على محمد يا رب صل عليه وسلم.
പങ്കെടുത്ത മുഴുവൻ ആളുകൾക്കും ഇതിനു വേണ്ടി സഹകരിച്ചവര്, സമയം കണ്ടെത്തിയവര്, ലൈക്ക് ചെയ്തവര്, ഷെയർ ചെയ്തവര്, പ്രോത്സാഹന സമ്മാനങ്ങൾ നൽകിയവര്, ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ച അഡ്മിന്മാരടക്കമുള്ളവർ എല്ലാവർക്കും അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാവിധ ഖൈർ ബർക്കത്തെല്ലാം പ്രദാനം ചെയ്യുമാറാകട്ടെ. എല്ലാവരുടെ മനസ്സിലുള്ള എന്ത് മുറാദുകളുണ്ടെങ്കിലും അല്ലാഹു സുബ്ഹാനഹു പെട്ടെന്ന് നിറവേറ്റി തരുമാറാകട്ടെ. മനസ്സിനകത്ത് ഒരുപാട് കെട്ടിക്കിടക്കുന്ന ഒരുപാട് വിഷമങ്ങളും പ്രയാസങ്ങളും രോഗങ്ങളൊക്കെ ഉള്ളവരുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല പങ്കെടുത്തതിന്റെ പേരിൽ അദ്കാറുകൾ കേട്ടതിന്റെ പേരിൽ ചൊല്ലിയതിന്റെ പേരിൽ എത്രയും പെട്ടെന്ന് പരിപൂർണമായ ആജിലായ ശിഫാ നൽകുമാറാകട്ടെ. മനസ്സുമായി തളർന്നു കിടക്കുന്നവരുടെ ഓരോ ജോലി പ്രശ്നമായി ബന്ധപ്പെട്ടവർ, ചതിച്ചവർ, അങ്ങനെ തുടങ്ങി ഒരുപാട് മാനസികമായി തളർന്നു പോയവരുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല അവർക്ക് വിഷമങ്ങൾ മാറ്റിക്കൊടുക്കട്ടെ, ടെൻഷനുകൾ മാറ്റിക്കൊടുക്കുമാറാകട്ടെ. ആമീൻ. സുബ്ഹാനകല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. വസിക്കും ബിദുആ ഇൻഷാ അല്ലാഹ്.